ഇത് നോക്കടാ. ഇതൊക്കെ പ്രതികരിച്ചിട്ട് മതി മോനെ മരുന്നുണ്ടാക്കലൊക്കെ. നീ ഇറങ്ങി വാടാ. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അല്ലെങ്കിലും ഇവൻ എന്തിനാ 4-5 കൊല്ലം ഈ ബാഗും തൂക്കി നടക്കുന്നത്? അതെന്നെ, ഈ ചീട്ടും നോക്കി മരുന്നെടുത്ത് കൊടുക്കാനാണോ ഇത്രയും കാട്ടി കൂട്ടണേ? ഇത് ഏത് പൊട്ടനും പറ്റൂലേ. ഒന്ന് ചുമ്മാ ഇരിക്കണ്ടേ ചെങ്ങായിയെ, ഉപ്പും മുളകും എടുത്തു കൊടുക്കുന്നതിനെ കുറിച്ചൊന്നും അല്ലല്ലോ ഈ പറയണത്, മരുന്നിനെ കുറിച്ച് തന്നെയല്ലേ. ഒന്നും കാണാതെ നമ്മുടെ കേന്ദ്ര സർക്കാർ ഇതിനുള്ള അനുമതി കൊടുക്കോ? അതൊക്കെ ശരി തന്നെ, കാക്ക കുളിച്ചാ കൊക്കാകില്ല എന്ന് പറയുന്ന പോലെ തന്നെ കുറെ മരുന്നെടുത്ത് കൊടുത്തു വെച്ചിട്ട് കമ്പൗണ്ടർ എന്താ ഡോക്ടർ ആവോ? അല്ലെങ്കിലും ഈ കമ്പൗണ്ടർ കമ്പൗണ്ടർ എന്ന് പറയല്ലാതെ എന്താണ് ഈ കമ്പൗണ്ടർ എന്ന് അറിയോ ഇവർക്ക്? അത് പിന്നെ ഈ മരുന്നൊക്കെ എടുത്തു കൊടുക്കുന്ന ആളോടൂ, അതിപ്പോ ഈ എടുത്തു കൊടുത്താലും ഞാൻ എടുത്തു കൊടുത്താലും നമ്മള് കമ്പൗണ്ടർ. ആ അടിപൊളി. ആക്ച്വലി ഇയാൾ ഏതാടോ? എടോ ഹമുക്കേ, നിങ്ങളുടെ ഉപ്പുപ്പാൻ്റെ ഉപ്പുപ്പാൻ്റെ കാലം തൊട്ടേ എല്ലാ വൈദ്യന്മാർക്കും മരുന്ന് ഉണ്ടാക്കി കൊടുക്കുന്നവരാടോ ഈ കമ്പൗണ്ടേഴ്സ്? ആ കമ്പൗണ്ടേഴ്സ് ഉണ്ടാക്കിയ മരുന്നാടോ നിങ്ങളിപ്പോ ഈ വിടുങ്ങണത്? അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഈ മുറിവൈദ്യം മുറിവൈദ്യം തന്നെയാ. കുറേ മരുന്നുകളുടെ ഇടയിൽ ഇരുന്നിട്ട് ഡോക്ടർ ആവൂലല്ലോ. അല്ലേലും ഉള്ളത് പറയുമ്പോ കള്ളനത് ഉള്ളലുണ്ടാവും. മരുന്ന് ഉണ്ടാക്കുന്നത് മുതൽ ആ മരുന്നിന്റെ കെമിക്കൽ ഫോർമുല ഏതാണെന്നോ കെമിക്കൽ സ്ട്രക്ചർ ഏതാണെന്നോ, ഇനിയിപ്പോൾ അതൊരു ചെടിയാണെങ്കിലോ ചെടിയുടെ പേരേതാണെന്നോ ചെടിയുടെ കുടുംബം ഏതാണെന്നോ, ഇനിയിപ്പോൾ ആ കുടുംബത്തിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിലോ, ഇനിയിപ്പോൾ എന്നിവ തുടങ്ങിയിട്ട് ഇതിനൊക്കെ പുറമെ ഒരു മരുന്ന് എങ്ങനെ കഴിക്കണം, എപ്പോ കഴിക്കണം, എന്തിൻ്റെ കൂടെ കഴിക്കണം, എന്തിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ല, അതെങ്ങനെ ഇറങ്ങിപ്പോകുന്നു, ഏതൊക്കെ ഭാഗത്ത് ആക്ട് ചെയ്യുന്നു, ഇറങ്ങിപ്പോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നോ, അതിൻ്റെ പരിഹാരങ്ങൾ, ഇതിനൊക്കെ പുറമെ 500-ഓളം മരുന്നുകളുടെ യഥാർത്ഥ പേര്, മറ്റേ പേര്, മറിച്ച പേര്, ചില പേര്, അതിൻ്റെ സ്ട്രക്ചർ, അതിൽ വരുന്ന 50-ഓളം ബോണ്ടുകൾ, ഇതിനൊക്കെ മേലെ മനുഷ്യ ശരീരത്തിൻ്റെ അനാട്ടമി, ഫിസിയോളജി, ഉണ്ടാകാവുന്ന അസുഖങ്ങൾ, പിന്നെ അസുഖത്തിനുള്ള പരിഹാരങ്ങൾ, അസുഖം ആര് കാരണം ഉണ്ടാവുന്നു, എങ്ങനെ ഉണ്ടാവുന്നു, ഇനി അതൊരു മൈക്രോ ഓർഗാനിസം ആണെങ്കിൽ ആ മൈക്രോ ഓർഗാനിസത്തിൻ്റെ കുടുംബവിശേഷം, ഇതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് 2 വർഷം ഉള്ള ഡിഫാം മുതൽ 6 വർഷത്തെ ഫാം ഡിയും അതിന് മേലെ PhD ഒക്കെ പഠിച്ചിട്ട് തന്നെയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് അഭിമാനേ ഉള്ളൂ ഫാർമസിസ്റ്റ് എന്ന് പറയാൻ. ചില്ലറക്കാരല്ലാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അല്ല, അപ്പൊ എന്ത് കണ്ടിട്ട് ഈ മാധ്യമങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? അല്ലെങ്കിൽ വല്ലോണ്ടും കിടപ്പറേ പോയി ഫോക്കസ് ചെയ്താൽ മാത്രം പോരാ, ഇടയ്ക്ക് വല്ല ഫാർമസിയിലോ ആശുപത്രിയിലോ പോയി നോക്കണം. ഇത്രയൊക്കെ പ്രതികരിച്ചപ്പോ ഒരു റിലാക്സേഷൻ ഉണ്ട്. എവിടെ വെച്ച് കണ്ടാലും കമ്പൗണ്ടർ മുറിവൈദ് എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കും. മതി മക്കളെ മതി, ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇത് നോക്കടാ. ഉള്ളത് പറഞ്ഞാൽ ഉറിയും ചിരിക്കും, നേരോടെ, നിർഭയം, നിരന്തരം.